ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശാസ്ത്രീയ നേട്ടങ്ങളെ നമ്മൾ ആദരിക്കണം, അവ ആവശ്യം തന്നെ. പക്ഷേ മനുഷ്യൻ മനസ്സിൻ്റെ വിദ്യ കൂടി പഠിക്കണം. ഇന്നതിന് മാർഗം വളരെ കുറവാണ്. എവിടെയും മനുഷ്യനിലെ മൃഗീയ വാസനകളെ വളർത്തുവാനുള്ള സാഹചര്യങ്ങളേ ഉള്ളൂ. ഓരോ ദിവസത്തെയും പത്രവാർത്തകൾ നോക്കിയാൽ കുറ്റകൃത്യങ്ങൾ എത്ര പെരുകിയിട്ടുണ്ടെന്ന് കാണുവാൻ കഴിയും. മനസ്സിനെ ഈ താഴ്ന്ന പടിയിൽ നിന്നും ഉദ്ധരിക്കുവാനുള്ള പ്രക്രിയകളാണ് ധ്യാന ജപാദികൾ. പക്ഷേ അതിനാർക്കും സമയമില്ല. 24 മണിക്കൂറിൽ 1 മണിക്കൂറെങ്കിലും സാധനയ്ക്ക് നീക്കി വയ്ക്കുവാൻ എത്ര പേർക്ക് കഴിയുന്നുണ്ട്? മനുഷ്യൻ മനസ്സിൻ്റെ വിദ്യ കൂടി പഠിക്കണം. വിമാനം കണ്ടുപിടിച്ചതുകൊണ്ട് 100 മണിക്കൂർ വേണ്ട യാത്രയ്ക്ക് 1 മണിക്കൂർ മതി. എന്നാൽ ഇതുകൊണ്ട് ജീവിതത്തിൻ്റെ തിരക്ക് കുറഞ്ഞോ? ഇല്ല, കൂടിയിട്ടേ ഉള്ളൂ. അപ്പോൾ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടാൻ അറിയാത്ത മനസ്സിന് എത്ര വലിയ നേട്ടമുണ്ടായാലും എന്ത് കാര്യം? എന്തിലും അസംതൃപ്തി മാത്രം. മനസ്സിൻ്റെ ശാന്തി ഇതിനെയൊന്നുമല്ല ആശ്രയിച്ചിരിക്കുന്നത്. സമാധാനം വേണോ? മനസ്സിൻ്റെ വിദ്യ നേടണം. ഭൗതികമായി എന്തൊക്കെ നേടിയാലും ശാന്തിയില്ലെങ്കിൽ എന്ത് വിശേഷം? ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഭാര്യ അടുത്തിരുന്നാലും കലി, ഏറ്റവും സ്വാദേറിയ ഭക്ഷണത്തിലും അരുചി. എല്ലാറ്റിനെയും ഹൃദയം തുറന്ന് സ്നേഹിക്കുവാനും പ്രകൃതിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും നാം തയ്യാറാകണം. 1 മണിക്കൂർ സാധനയ്ക്ക് പറ്റില്ലെങ്കിൽ നിഷ്കാമ കർമ്മത്തിന് വേണ്ടിയെങ്കിലും അല്പസമയം നീക്കി വയ്ക്കണം. ബാക്കി സമയം ഉണ്ണാനും ഉറങ്ങാനും വിനോദത്തിനുമായിക്കൊള്ളട്ടെ. ജീവിതത്തിൽ വിലയുള്ളത് എന്ന് പറയുന്നത് ഇതൊന്നു മാത്രമാണ്. ജപം, ധ്യാനം, നിഷ്കാമ സേവനം. ബാക്കിയെല്ലാം വെറും പൂജ്യങ്ങൾ. ഒന്നുണ്ടെങ്കിലേ പൂജ്യങ്ങൾക്ക് വിലയുള്ളൂ. അഹങ്കാരത്തിനടിമയാകാൻ ആർക്കും മടിയില്ല. എന്നാൽ ഈശ്വരനടിമയാകാൻ മടിയാണ്. ഈശ്വരഭക്തി ഒരിക്കലും ദുർബലതയല്ല. നമ്മളിൽ ശാശ്വതമായുള്ളതെന്തോ അതിനോടുള്ള പ്രേമമാണ് ഭക്തി. അല്ലാതെ ക്ഷേത്രത്തിൽ പോവുകയും അവിടെ നിന്ന് മറ്റുള്ളവരുടെ കുറ്റം പറയുകയും അന്യൻ്റെ ദോഷത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഭക്തിയല്ല. എല്ലാവർക്കും സുഖം വരണേ, സന്മനസ്സുണ്ടാകണേ, ശാന്തിയും സമാധാനവും ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ് ഭക്തി. അപ്പോൾ പ്രാർത്ഥിക്കുന്നയാളിലും ശാന്തി നിറയും. മറിച്ച് മനസ്സിൽ അസൂയയും കുശുമ്പും വെറുപ്പും വച്ചുകൊണ്ടിരിക്കുന്നവൻ സ്വയം നാശത്തിലേക്ക് വീഴും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.